ഗുഡ് മോർണിംഗ് എവ്രി വൺ. മൈ സെൽഫ് ഫായിസ് വി കെ. ഐ ആം ഫ്രം എയിംസ് നാഗ്പൂർ. ഐ ആം യുവർ ഫിസിക്സ് ഫാക്കൾട്ടി. സോ ടുഡേ ഐ എം ഗോണ ഡിസ്കസ് ഓക്കെ വി ആർ ഗോണ ലേൺ അബൌട്ട് ചാപ്റ്റർ നമ്പർ നൈൻ. ചാപ്റ്റർ നമ്പർ നൈൻ ദാറ്റ് ഈസ് മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് ഫ്ലൂയിഡ്സ്. മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് ഫ്ലൂയിഡ്സ് ഓക്കെ. സോ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് ഫ്ലൂയിഡ്സ്. ഫ്ലൂയിഡ്സിന്റെ മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് ആണ് പഠിക്കുന്നത്. ഓക്കെ, ബേസിക്കലി നമ്മൾ ഈ ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കാനുണ്ട്? ഓക്കെ, വി ഹാവ് ടു സി, നമ്മൾ ആദ്യം പ്രഷറിനെ പറ്റി പഠിക്കണം. നെക്സ്റ്റ് സ്ട്രീം ലൈൻ ഫ്ലോ. നെക്സ്റ്റ് ബെർണോളീസ് പ്രിൻസിപ്പിൾ ഓർ ബെർണോയിസ് പ്രിൻസിപ്പിൾ. നെക്സ്റ്റ് we will see what is viscosity and its application. Last we will see surface tension and its application. Okay, so pressure, streamline flow, Bernoulli's principle, viscosity and surface tension. Okay, so introduction. Actually fluids means liquids and gases. Why liquids and gases can flow and are therefore called fluids? Liquids and gases can flow and are therefore called fluids. Okay, actually it is the property that distinguishes liquids and gases from solids in a basic way. Solids in flow cheyan pattuo illa, so solids in flow cheyan pattadilla. Ni flow cheyan pattuna arakkana liquids um gases um, so flow cheyan pattuna liquids um gases um aanu fluids. Correct. Okay, fluids are everywhere around us. Earth has an envelope of air and 2/3 of its surface is covered with water. Water is not only necessary for our existence, every mammalian body constitute mostly of water. Okay, these are just introductory part and all. Okay, I'm just skipping that. Okay, shear stress, see this is very important. Okay, I think we have to, okay, let's okay. The volume of solid, liquid or gas depends on the stress or pressure acting on it. Correct. When we talk about fixed volume of solid or liquid, we mean its volume under atmospheric pressure. The difference between gases and solids or liquids is that for solids or liquids, the change in volume due to change of external pressure is rather small. അതായത് സോളിഡ്സിന്റെയോ ലിക്വിഡ്സിന്റെയോ പ്രഷർ മാറുമ്പം വോളിയത്തിൽ അങ്ങനെ വലിയ ചേഞ്ച് ഉണ്ടാവത്തില്ല. ഇൻ അതർ വേർഡ്സ്, സോളിഡ്സ് ആൻഡ് ലിക്വിഡ്സ് ഹാവ് മച്ച് ലോവർ കംപ്രസിബിലിറ്റി ആസ് കമ്പയർഡ് ടു ഗ്യാസസ്. പക്ഷെ ഗ്യാസസ് പ്രഷർ ചേഞ്ച് ചെയ്യുമ്പോൾ ഗ്യാസസിന് എന്ത് മാറും? വോളിയം മാറും, ബോയിൽസിലോ ചാൾസിലോ. കറക്റ്റ്. നെക്സ്റ്റ്, ഷിയർ സ്ട്രെസ് ക്യാൻ ചേഞ്ച് ദ ഷേപ്പ് ഓഫ് എ സോളിഡ് കീപ്പിംഗ് ഇറ്റ്സ് വോളിയം ഫിക്സ്ഡ്. ഷിയർ സ്ട്രെസ് ബേസിക്കലി നമ്മൾ പഠിച്ച എന്തായിരുന്നത്? നമ്മളൊരു ടാൻജൻഷ്യൽ ഫോഴ്സ് കൊടുക്കുമ്പോൾ, ടാൻജൻഷ്യൽ ഫോഴ്സ് പെർ ഏരിയ. Correct. Shear stress can change the shape of a solid, keeping its volume fixed. The key property of fluids is that they offer very little resistance to shear stress. Fluids, you know, their shape changes by application of very small shear stress. That is actually the shearing stress of fluids is about a million times smaller than that of solid. Fluids in a shape maatan nalla prayasam. Correct. Okay. So let's start about pressure. Okay, before talking into pressure, we have two important properties of fluids. What are those? Okay, we have to discuss two important properties of fluids. Two important properties of fluids. The first one is actually density. Okay, first one is actually density. And the second one is pressure. Pressure P. Okay, and density is rho. So two important properties of solid fluid, density and pressure. So Let's talk about density. Okay, let's talk about density. What is density? Equation everyone knows. Correct. Mass by volume is density. Mass by volume. Correct. Simply for an angle, density rho is equal to mass divided by volume.
കറക്റ്റ്. ഡയമെൻഷൻ എന്തായിരിക്കും? ഡയമെൻഷൻ വിൽ ബി, ഡയമെൻഷൻ ഓഫ് ഡെൻസിറ്റി വിൽ ബി എന്തായിരിക്കും? മാസ് ബൈ വോളിയം. വെരി സിമ്പിൾ, കറക്റ്റ്. എം എൽ റൈസ് ടു മൈനസ് ത്രീ, ടി റൈസ് ടു സീറോ. ഈസി. യെസ്. എസ് ഐ യൂണിറ്റ് എന്തായിരിക്കും? എസ് ഐ യൂണിറ്റ് വിൽ ബി കിലോഗ്രാം മീറ്റർ റൈസ് ടു മൈനസ് ത്രീ. കറക്റ്റ്. And it is a scalar quantity also. Correct. Okay. So, density പറയുമ്പോൾ ഇനി ഡെൻസിറ്റിയിൽ വേറൊരു കാര്യം കൂടി ഡിസ്കസ് ചെയ്യാനുണ്ട്. അതെന്താണ്? വാട്ട് ഈസ് റിലേറ്റീവ് ഡെൻസിറ്റി? വാട്ട് ഈസ് റിലേറ്റീവ് ഡെൻസിറ്റി? വാട്ട് ഈസ് റിലേറ്റീവ് ഡെൻസിറ്റി? എന്താണ് റിലേറ്റീവ് ഡെൻസിറ്റി? ആക്ച്വലി റിലേറ്റീവ് ഡെൻസിറ്റീസ് നമ്മൾ എന്ത് ചെയ്യാണ്? ഡെൻസിറ്റി ഓഫ് എ സബ്സ്റ്റൻസ് വേറൊരു സബ്സ്റ്റൻസിന്റെ, വേറൊരു റെഫറൻസ് സബ്സ്റ്റൻസിന്റെ ഡെൻസിറ്റി എന്ത് ചെയ്യണം? നമ്മൾ ജസ്റ്റ് കമ്പയർ ചെയ്യാണ്. സോ റിലേറ്റീവ് ഡെൻസിറ്റി ഈസ് ഈക്വൽ ടു ഡെൻസിറ്റി ഓഫ് സബ്സ്റ്റൻസ്. റിലേറ്റീവ് ഡെൻസിറ്റി ഈക്വൽ ടു ഡെൻസിറ്റി ഓഫ് സബ്സ്റ്റൻസ് ഡിവൈഡഡ് ബൈ ഡെൻസിറ്റി ഓഫ് റെഫറൻസ് സബ്സ്റ്റൻസ്. density of reference substance. So what is relative density? നമ്മളൊരു റെഫറൻസ് സബ്സ്റ്റൻസിന്റെ ഡെൻസിറ്റി ആയിട്ട് നമ്മുടെ കയ്യിലുള്ള സബ്സ്റ്റൻസിന്റെ ഡെൻസിറ്റി എന്തിയാണ് കമ്പയർ ചെയ്യാൻ. സോ ഡെൻസിറ്റി ഓഫ് സബ്സ്റ്റൻസ് ഡിവൈഡഡ് ബൈ ഡെൻസിറ്റി ഓഫ് റെഫറൻസ് സബ്സ്റ്റൻസ്. ഓക്കെ, കറക്റ്റ്. നമ്മൾ ആക്ച്വലി റിലേറ്റീവ് വെലോസിറ്റിന്റെ അണ്ടറിൽ വരുന്ന വേറൊരു ടേം ആണ് എന്ത്? സ്പെസിഫിക് ഗ്രാവിറ്റി. റിലേറ്റീവ് ഡെൻസിറ്റി തന്നെയാണ്. നമ്മൾ ഇവിടെ റെഫറൻസ് സബ്സ്റ്റൻസ് ആയിട്ട് ആരെടുത്തു? നമ്മൾ റെഫറൻസ് സബ്സ്റ്റൻസ് ആയിട്ട് നമ്മൾ വാട്ടറിനെ എടുത്തു. സോ സ്പെസിഫിക് ഗ്രാവിറ്റി ഈസ് ഈക്വൽ ടു സിംപ്ലി ഡെൻസിറ്റി ഓഫ് സബ്സ്റ്റൻസ്, എനി സബ്സ്റ്റൻസ് എക്സ് ഡിവൈഡഡ് ബൈ ഡെൻസിറ്റി ഓഫ് വാട്ടർ. Easy. Specific gravity, very simple. And what is density of water? Density of water is 1 kg/L or 1000 kg/m³ or 1 g/cm. Correct. Easy. Simple. So density നമ്മൾ എന്ത് ചെയ്തു? ഡിസ്കസ് ചെയ്തു. അടുത്ത് നമുക്ക് ഇമ്പോർട്ടന്റ് പ്രോപ്പർട്ടി രണ്ടാമത്തെ എന്തായിരുന്നു? പ്രഷർ. സോ ലെറ്റ്സ് ടോക്ക് അബൌട്ട് പ്രഷർ. അതിന് മുമ്പ് സ്പെസിഫിക് ഗ്രാവിറ്റിക്ക് ഞാൻ ഒരു എക്സാമ്പിൾ തരാം. നോക്കിക്കോ, ഇപ്പോ വട്ട് ഈസ് ദ സ്പെസിഫിക് ഗ്രാവിറ്റി ഓഫ് മെർക്കുറി ആൻഡ് ഇറ്റ്സ് ഗിവൺ ഡെൻസിറ്റി ഓഫ് മെർക്കുറി ഈസ് ഈക്വൽ ടു 13.6 × 10³ kg/m³. എന്തായിരിക്കും സ്പെസിഫിക് ഗ്രാവിറ്റി ഓഫ് മെർക്കുറി? സ്പെസിഫിക് ഗ്രാവിറ്റി ഓഫ് മെർക്കുറി സിംപിൾ ഡെൻസിറ്റി ഓഫ് മെർക്കുറി ഡിവൈഡഡ് ബൈ ഡെൻസിറ്റി ഓഫ് വാട്ടർ. കറക്റ്റ്. സോ ഇത് സോൾവ് ചെയ്ത പോലെ ഡെൻസിറ്റി ഓഫ് മെർക്കുറി എത്രയാണ്? 13.6 × 10³ kg/m³. ഡെൻസിറ്റി ഓഫ് വാട്ടറോ 10³ kg/m³. സോ വി കൻ കട്ട്. So relative density of mercury comes out as 13.6. Correct. Simple. Okay. So നമ്മൾ ഡെൻസിറ്റിനെ ഓക്കെ നമ്മൾ ഡെൻസിറ്റി ഡിസ്കസ് ചെയ്തു. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് എന്താ ഡിസ്കസ് ചെയ്യാനുണ്ട്? യാ, വെരി ഇമ്പോർട്ടൻ്റ്, പ്രഷർ. പ്രഷർ ഓക്കെ ഗോ. പ്രഷർ എന്താണ്? പ്രഷർ ആൻസായിട്ട് ഞാൻ വായിക്കാം. എ ഷാർപ്പ് നീഡിൽ വെൻ പ്രസ്ഡ് എഗെയിൻസ്റ്റ് അവർ സ്കിൻ പിയേഴ്സ്ഡ്. അല്ലെ, നമ്മളൊരു ഒരു ഷാർപ്പ് നീഡിൽ നമ്മൾ സ്കിന്നിലേക്ക് എന്ത് ചെയ്താല് പിയേഴ്സ് ചെയ്ത പ്രസ് ചെയ്താൽ അത് എന്ത് ചെയ്യും? സ്കിൻ പിയേഴ്സ് ചെയ്യത്തില്ലേ? സ്കിന്ന് തുളക്കത്തില്ലേ? യെസ്. അവർ സ്കിൻ ഹൗവർ റിമൈൻസ് ഇൻടാക്ട് വെൻ എ ബ്ലെൻഡ് ഒബ്ജക്റ്റ് വിത്ത് എ വൈഡർ കോണ്ടാക്ട് ഏരിയ. കറക്റ്റ് അല്ലേ? സേ ദ ബാക്ക് ഓഫ് എ സ്പൂൺ ഈസ് പ്രസ്ഡ് അഗേൻസ്റ്റ് ഇറ്റ് വിത്ത് ദ സെയിം ഫോഴ്സ്. ഒന്നും സംഭവിക്കത്തില്ലല്ലോ സ്കിന്നിന്. ഇല്ല. ഇഫ് എൻ എലഫന്റ് വേർ ടു സ്റ്റെപ്പ് ഓൺ മാൻസ് ചെസ്റ്റ്, എലഫന്റ് വന്നിട്ട് നമ്മുടെ ചെസ്റ്റിൽ നിന്നാലോ ഹിസ് റിബ്സ് വുഡ് ക്രാക്ക്. അല്ലെ, റിബ്സ് എന്ത് ചെയ്യും? ഒബ്വിയസ്ലി 100% ക്രാക്ക് ആകും. സർക്കസ് പെർഫോമർ അക്രോസ് ഹൂസ് ചെസ്റ്റ് എ ലാർജ് ലൈറ്റ് ബട്ട് സ്ട്രോങ് വുഡൻ പ്ലാങ്ക് ഈസ് പ്ലേസ്ഡ് ഫസ്റ്റ് ഈസ് സേവ്ഡ് ഫ്രം ദിസ് ആക്സിഡന്റ്.
But everyday experience convinces that both the force and its coverage area is important. അല്ലേ? കാരണം നമ്മൾ അത് നീഡിൽ കൊണ്ട് പ്രിക്ക് ചെയ്തപ്പോ, നീഡിൽ കൊണ്ട് നമ്മൾ പ്രസ് ചെയ്തപ്പോൾ നീഡിൽ ആ നീഡിൽ അപ്ലൈ ചെയ്ത ഫോഴ്സും നമ്മൾ ബാക്ക് ഓഫ് സ്പൂൺ കൊണ്ട് പ്രസ് ചെയ്തപ്പം രണ്ട് ഫോഴ്സും സെയിം ആണ്. പക്ഷെ ബാക്ക് ഓഫ് ദി സ്പൂൺ കൊണ്ട് ഏരിയ കൂടുതലാണ്, ഇതോ നീഡിലോ ഏരിയ കുറവാണ്. സോ എന്താണ്, ഫോഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, കവറേജ് ഏരിയ ഇമ്പോർട്ടൻ്റ് ആണ്. സ്മോളർ ദ ഏരിയ ഓൺ വിച്ച് ദ ഫോഴ്സ് ആക്ട്, ഗ്രേറ്റർ ഈസ് ദ ഇമ്പാക്ട്. ദിസ് ഇമ്പാക്ട് ഈസ് നോൺ ആസ് പ്രഷർ. പ്രഷർ ഈസ് നത്തിങ് ബട്ട് പ്രഷർ ഈസ് ഇമ്പാക്ട്. Pressure is nothing but what is pressure? Pressure is impact only. Pressure is actually impact. Yes. Pressure is actually impact. So, smaller the area on which the force acts, greater is the impact. This impact is known as pressure. Next. When an object is submerged in a fluid at rest, the fluid exerts a force on its surface. This force is always normal to the object surface. നമ്മൾ ഒരു വസ്തു എടുത്തിട്ട് വെള്ളത്തിലേക്ക് താഴ്ത്തിയാൽ അല്ലെ ഫ്ലൂയിഡ് എക്സേർട്ട് അല്ലെ ഫ്ലൂയിഡ് എന്ത് ചെയ്യും? അസ് ഈ ഒബ്ജക്റ്റിന്റെ സർഫസിലേക്ക് ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്യില്ലേ? അതുകൊണ്ടല്ലേ നമുക്ക് ഒരു വെള്ളത്തിലേക്ക് ഒരു വസ്തു താഴ്ത്താൻ അല്ലെ പ്രയാസം. This force is always normal to the object surface. Correct. This is so because if there were a component of force parallel to the surface, object will also exert a force on the fluid parallel to it. Correct. As a consequence of Newton's third law, this force will cause fluid to flow parallel to the surface. Since the fluid is at rest, this cannot happen. Hence, the force exerted by the fluid at rest has to be perpendicular to the surface in contact with it. Alle perpendicular magico figure maka the force exerted by the liquid in the beaker on the submerged object or on the walls is normal, that is perpendicular. And fluid perpendicular aitana andinadu surface like andinadu force kodukunadu perpendicular force ana kodukunadu, that is very important. The normal force exerted by the fluid namak endiya measure cheyan pattum. Okay, namak measure cheyan pattum. Okay, measuring ad important alla. Okay. So, if normal force on the law, yeah, if F is the magnitude of this normal force on the piston of area A, okay, anything, any surface having area A, yeah, pressure, average pressure is defined as normal force acting per unit area. Normal force acting per unit area. Normal force acting per unit area. So, average pressure is defined as what? Average pressure is defined as normal force per unit area. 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 Okay, correct. Okay, നമുക്ക് ഇത് പിക്ചറിക്കലി ഇവിടെ റെപ്രസെന്റ് ചെയ്യാം. Okay. ഞാനിവിടെ എന്ത്, എനിക്കൊരു സ്മോൾ ഏരിയ എടുക്കണം. ഞാൻ ഇത്രയും ഏരിയ എടുത്തു. സപ്പോസ് എവിടെ എടുക്കും ഞാൻ? ഇത്രയും ഏരിയ എടുത്തു. ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ ഏരിയ ഇതാണ്. അപ്പോൾ ഇതിൽ ബീക്കറിന്റെ അകത്തുള്ള ഫ്ലൂയിഡ്, അകത്ത് നിന്നുണ്ട് ഫ്ലൂയിഡ് ഉണ്ട്. ഫ്ലൂയിഡ് എന്ത് ചെയ്യുന്നതിന് പെർപെൻഡിക്കുലർ ആയിട്ടല്ലേ, നോർമൽ ആയിട്ടല്ലേ. ഇപ്പൊ ഞാൻ ആ ഒരു ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ ഇങ്ങനെ ഇവിടെ എടുത്താൽ ഇങ്ങനെയാണ് ഫോഴ്സ് വരുന്നത്. യെസ്, ഇങ്ങനെ നോർമലി. കറക്റ്റ്, ദാറ്റ് ഈസ് നോർമൽ ഫോഴ്സ്. സോ ആക്ച്വലി ഫ്ലൂയിഡ് എക്സേർട്ട് ചെയ്യുന്ന പ്രഷർ അല്ലേ. സോ average pressure p average is equal to normal force divided by area. correct. then okay, and the pressure is a scalar quantity. Pressure nandilla direction badagalla. Pressure is a scalar quantity. Pressure is a scalar quantity. And dimension is pressure in a dimension and the force per area. ml t raised to minus 2 by l square, that is ml raised to minus 1 t raised to minus 2. Then in the dimension of pressure, okay, that could give an answer to SI unit of pressure is
ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ, കറക്റ്റ്? And it has been named as Pascal. So Newton per meter square is also, you can say, Pascal. Common unit of pressure and atmospheric pressure and in the ATM, correct? ATM. And what is the relation between ATM and Pascal? Yeah, one ATM is equal to one atmospheric pressure is equal to 1.013 into 10 raised to 5 Pascal, correct? Okay, another density mass by volume we have already padichu kanu, dimension ml raised to minus 3, and same unit is kilogram per meter cube. Density of water at 4 degrees Celsius is 1 into 10 raised to 3 kilogram per meter cube. Alle, relative density of a substance is the ratio of its density to the density of water at 4 degrees Celsius. Ko paranjalo, it is a dimension. Okay, relative density is a dimensionless positive scalar quantity. For example, relative density of aluminium is 2.7. Its density is 2.7 into 10 raised to 3 kilogram per meter cube. Okay, everything is given. Okay, density is also gets stable. Correct? Yes. Okay, we got a question here. Correct. So, what is the question? The two thigh bone, that is femur, each of cross-sectional area 10 centimeter square. Okay. Two thigh bone, correct? So, okay, one thigh bone, ito, randamathu thigh bone, correct? E thigh bone and the cross-sectional area given, that is cross-sectional area 10 centimeter square. Okay. Cross sectional area is given 10 centimeter square. Area is given 10 centimeter square. Support the upper part of human body. Correct. Area support the upper part of human body. So, in the upper part of human body, that is support the upper body mass 40 kg. Estimate the average the pressure sustained by the femur. Average pressure sustained by the femur. By the femur. Yes. Now, we know that 40 kg in the same way, how much force is 40 into 10, that is G, Mg. Actually, 400 Newton thalotte act cheyan. But this cross-section area, 10 cm square. This is cross-section area, 10 cm square. So, we have 20 cm square in the same way. Cross sectional area and correct. എത്ര ഉണ്ട് നമ്മുടെ കയ്യിൽ 20 സെന്റിമീറ്റർ സ്ക്വയർ ക്രോസ് സെക്ഷണൽ ഏരിയ ഉണ്ട്. ഈ ക്രോസ് സെക്ഷണൽ ഏരിയ പെർപെൻഡിക്കുലർ അല്ലെങ്കിൽ നോർമലി ആയിട്ടല്ലേ ഈ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത്. സോ സിമ്പിൾ, കറക്റ്റ്. ദെൻ പ്രഷർ കാണാൻ ഒരു പണിയില്ലല്ലോ. പ്രഷർ കാണാൻ നോർമൽ ഫോഴ്സ് ഡിവൈഡഡ് ബൈ ഏരിയ. സോ പ്രഷർ വിൽ ബി ഈക്വൽ ടു നോർമൽ ഫോഴ്സ്. എത്രയാണ്? 400 ന്യൂട്ടൺ. ഏരിയ ഈസ് 20 ഇൻറ്റു സെന്റിമീറ്റർ സ്ക്വയർ, ദാറ്റ് ഈസ് 10 റേസ് ടു മൈനസ് 4. സോൾവ് ചെയ്താൽ എന്ത് കിട്ടും? 40/2 into 10^4, correct. That is 2 × 10^5 newton per meter square or pascal. 2 × 10^5 newton per meter square or pascal, correct. Simply namak average pressure kittille, easy alle? Correct. Yes. Yeah. Any adutha nammal pressure inde application le ethu important application, that is Pascal's law. Okay, let's study what is Pascal's law. Pascal ithre parayunnundu, pressure in a fluid at rest is the same at all point if they are at the same height. Nammal oru fluid eduthal, okay, ende the beaker undu, ende adu undu, ende kayil undu beaker undu, correct. എന്റെ കയ്യിൽ എന്തുണ്ട്? അയ്യാ, ഒരു ബീക്കർ ഉണ്ട്. അതിൽ ഞാൻ എന്തെടുത്തു? ഫ്ലൂയിഡ് എടുത്തു, കറക്റ്റ്. ഓക്കെ, ഇത്ര ഇതിൽ ഞാൻ ഫ്ലൂയിഡ് എടുത്തു. ഓക്കെ, സോ ഞാൻ ഇവിടെ ഒരു പോയിന്റ് എടുത്തു, ഇവിടെ ഒരു പോയിന്റ് എടുത്തു, സോറി, ഇവിടെ ഒരു പോയിന്റ്. ഓക്കെ, ഞാൻ സെയിം ഹൈറ്റിലുള്ള രണ്ട് പോയിന്റ് എടുത്തു, അതായത് ഇതും ഹൈറ്റ് എച്ച് ആണ്, ഇതും ഹൈറ്റ് എച്ച് ആണ്. ഞാൻ സെയിം ഹൈറ്റിലുള്ള രണ്ട് പോയിന്റ് എടുത്താൽ ആ രണ്ട് പോയിന്റിലും പ്രഷർ സെയിം ആയിരിക്കും. ദാറ്റ് ഈസ് വാട്ട് പാസ്കൽ സെറ്റ്. വാട്ട് പാസ്കൽ ഒബ്സർവ്ഡ്,
പ്രഷർ ഇൻ എ ഫ്ലൂയിഡ് അറ്റ് റെസ്റ്റ് ഇറ്റ്സ് ദ സെയിം അറ്റ് ഓൾ പോയിന്റ്സ് ഇഫ് ദ ആർ അറ്റ് ദ സെയിം ഹൈറ്റ്. സോ സിംപിളി നമുക്ക് പാസ്കൽസ് ലോ പറയണമെങ്കിൽ എങ്ങനെ പറയാം, പാസ്കൽസ് ലോ സിംപിളി പറയണമെങ്കിൽ നമുക്ക് പറയാം, pressure in a fluid at rest is the same at all points if they are at same height. This is what Pascal said. Pressure in a fluid at rest, that is very important. At rest is the same at all points if they are at same height. Correct. So nokiko insert il endha parayirikkunnathu, point A, point B, point C. പോയിന്റ് എ, പോയിന്റ് ബി, പോയിന്റ് സി. ഓക്കെ, ഇതെങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, പ്രൂവ് ചെയ്യാം. നോക്കിക്കുക, ഫിഗർ 9.2 ഷോസ് എൻ എലമെന്റ് ഇൻ ദ ഇന്റീരിയർ ഓഫ് എ ഫ്ലൂയിഡ് അറ്റ് റെസ്റ്റ്. എലമെന്റ് ഇസ് ആക്ച്വലി എ ബി സി ഡി എഫ്. ഓക്കെ, ഇസ് ഇൻ ദ ഫോം ഓഫ് എ റൈറ്റ് ആംഗിൾഡ് പ്രിസം. Okay. In principle, this prismatic element is very small so that every part of it can be considered at the same depth from the liquid surface, and therefore the effect of the gravity is the same at all these points. Okay. So pressure ore height anengil, pressure at every point is same only. Correct. Yeah. So next we have to discuss variation of pressure with depth. ഓക്കേ, അത് കാണണം. പിന്നെ അറ്റ്മോസ്ഫറിക് പ്രഷർ ആൻഡ് ഗോജ് പ്രഷർ, വി ഹാവ് ടു സീ ദാറ്റ് ഓൾസോ. ആൻഡ് വി ഹാവ് ടു സീ ഹൈഡ്രോളിക് മെഷീൻ. സോ ലെറ്റ് സീ അബൌട്ട്, ഓക്കെ, പ്രഷർ വേരിയേഷൻ വിത്ത് ഡെപ്ത്. ഓക്കെ, പ്രഷർ വേരിയേഷൻ വിത്ത് ഡെപ്ത്. സോ ദിസ് ഇസ് വെരി ഇമ്പോർട്ടൻ്റ്, പ്രഷർ വേരിയേഷൻ വിത്ത് ഡെപ്ത്. ഓക്കെ, യെസ്, ലെറ്റ്സ് ഡിസ്കസ് ദാറ്റ്. ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാനുണ്ട്, പ്രഷർ വേരിയേഷൻ വിത്ത് ഡെപ്ത്. Pressure variation with depth. Correct? Okay. എന്റെ കയ്യിൽ എന്തുണ്ട്? എന്റെ കയ്യിൽ ഒരു ബീക്കർ ഉണ്ട്. കറക്റ്റ്, എന്റെ കയ്യിൽ ഒരു ബീക്കർ ഉണ്ട്. ഓക്കെ, ഓക്കെ, ഇതില് ഫുൾ എന്താണ്? യാ, വാട്ടർ ആണ്. ഈസ് എനി ഫ്ലൂയിഡ്. ഓക്കെ, എനിക്ക് പ്രഷർ വേരിയേഷൻ വിത്ത് ഡെപ്ത്, എനിക്ക് രണ്ട്, അത് ഞാൻ എന്ത് ചെയ്യണം, രണ്ട് പോയിന്റ് ചൂസ് ചെയ്യണം. ഞാൻ ഇവിടെ ഒരു പോയിന്റ് ചൂസ് ചെയ്തു, പോയിന്റ് എ. ഇവിടെ ഒരു പോയിന്റ് ചൂസ് ചെയ്തു, പോയിന്റ് ബി. കറക്റ്റ്. ഈ രണ്ട് പോയിന്റ്സിന്റെ ഇടക്കുള്ള എന്താണ് എനിക്ക് കാണേണ്ടത്? പ്രഷർ വേരിയേഷൻ. ഓക്കെ, ഞാൻ ഇതിനെ ഒരു എന്തെടുക്കാണ്, ഈ എയും ബിയും, എ ബിയും ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു സിലിണ്ടറിക്കൽ കോളം എന്ത് ചെയ്യാണ്, ഇമാജിൻ ചെയ്യാം. ഓക്കെ, correct. And we know that pressure is what? Pressure is force by area. Pressure is force divided by area. Pressure is force divided by area. Okay, ini yana cylindrical kolathine separately ni porathu edukkan. Okay, nittu nokikko, separately endirichu porathu eduthu. Okay, idana nammal cylindrical column. Okay, ini ഈ സർഫസിൽ അതിന് ഫീൽ ചെയ്യുന്ന, ഓക്കെ, അതിന് ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എന്തൊക്കെയാ? ഓക്കെ, ഇങ്ങോട്ടേക്ക് സി. സോ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും, നമുക്ക് ഫോഴ്സിനെ പ്രഷറിന്റെ ഏരിയ എഴുതിപ്പോടെ. സപ്പോസ് ഇവിടെ എ പോയിന്റ് ആണ്, ഇതെന്താണ്, ബി പോയിന്റ് ആണ്. എ പോയിന്റിലുള്ള പ്രഷർ, പ്രഷർ അറ്റ് എ, ദാറ്റ് ഈസ് പി എ ഇൻറ്റു, സപ്പോസ് ഏരിയ ഞാൻ എന്തൊക്കെ എടുക്കുകയാണ്, ഏരിയ എ. അവിടെ കൺഫ്യൂഷൻ ആവല്ലേ, ഏരിയ എ പോയിന്റിലുള്ള. സോ ഞാൻ സർഫസ് ഏരിയ എസ് ഉള്ളു. ഇനി ഇവിടെയോ പെർപെൻഡിക്കുലർ ടു നോർമൽ ടു സർഫസ് ഇങ്ങോട്ടേക്ക് ഒരു പ്രഷർ, അല്ലെ, പ്രഷർ കൊണ്ടൊരു ഫോഴ്സ് പി ബി ഇൻറ്റു എസ്. മനസ്സിലായില്ലേ? പ്രഷർ ഈസ് ഈക്വൽ ടു ഫോഴ്സ് പെർ ഏരിയ, ദാറ്റ് ഈസ് ഫോഴ്സ് ഈസ് ആക്ച്വലി പ്രഷർ ഇൻ ടു ഏരിയ. സോ അറ്റ് എ പോയിന്റിലുള്ള പ്രഷർ ആണ് എന്ത്?
സി സർഫസ് എയിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് ആണ് പ്രഷർ അറ്റ് സർഫസ് എ ഇൻറ്റു ഏരിയ. ദറ്റ് ഈസ് ആക്ച്വലി ഇവിടെ ഞാൻ എസ് ആക്കി എടുത്തു. എയിലും ബിയിലും ഒരേ സർഫസ് ഏരിയ ആണ്. ഫോഴ്സ് അറ്റ് ബി ഇസ് ആക്ച്വലി പ്രഷർ അറ്റ് ബി ഇൻറ്റു, കറക്റ്റ് അല്ലേ? കറക്റ്റ്. പിന്നെ ഇതിമിൽ ഒരു വേറൊരു ഫോഴ്സും കൂടി ആക്ട് ചെയ്യല്ലോ, ആരാണത്? യെസ്, വെയിറ്റ് ആക്ട് ചെയ്യും. വെയിറ്റ് എങ്ങോട്ടേക്ക്? യാ വെയിറ്റ്, ദറ്റ് ഈസ് എം ജി താഴോട്ടേക്ക് ആക്ട് ചെയ്യും. കറക്റ്റ്. ഓക്കെ, സോ നമുക്കിനി ദ ഇക്വിലിബ്രിയത്തിലാണെങ്കിൽ നമുക്ക് ഇതിന്റെ ഇക്വേഷൻസ് എന്ത് ചെയ്യാം? നമുക്ക് ബാലൻസ് ചെയ്യാം. എങ്ങനെ ബാലൻസ് ചെയ്യുന്നത്? ഐ ക്യാൻ റൈറ്റ് ആസ് താഴോട്ടേക്ക് രണ്ട് ഫോഴ്സ് ഉണ്ട്, ആരൊക്കെ? പി എ ഇൻറ്റു എസ് പ്ലസ് വെയിറ്റ്, ദറ്റ് ഈസ് ഡബ്ല്യു വിച്ച് ഇസ് ഈക്വൽ ടു പി ബി ഇൻറ്റു എസ്. കറക്റ്റ്. സോ ഐ ക്യാൻ റൈറ്റ് പി എ ഇൻറ്റു എസ് പ്ലസ് എം ജി വിച്ച് ഇസ് ഈക്വൽ ടു പി ബി ഇൻറ്റു എസ്. സോ ഇവിടെയുള്ള ഈ സിലിണ്ടറിക്കൽ കോളത്തിലുള്ള മാസ്, ആ സിലിണ്ടറിക്കൽ കോളത്തിൽ കണ്ടെയ്ൻ ചെയ്തിരിക്കുന്ന വാട്ടറിന്റെ മാസ്. സോ നമുക്ക് എങ്ങനെ പറയാം? മാസ് ഇസ് ഈക്വൽ ടു ഡെൻസിറ്റി ഈക്വൽ ടു മാസ് ബൈ വോളിയം. മാസ് ഈക്വൽ ടു ഡെൻസിറ്റി ഇൻറ്റു വോളിയം. ഇനി ഇവിടെയുള്ള വോളിയം എത്രയാണ്? സപ്പോസ് എയും ബിയും തമ്മിലുള്ള സെപ്പറേഷൻ എച്ച് ഹൈറ്റ് ആണെന്ന് വിചാരിച്ചു. വോളിയം നമുക്ക് എന്ത് പറയാം? ക്രോസ് സെക്ഷനിൽ എസ് ഇൻറ്റു എച്ച്. കറക്റ്റ് അല്ലേ? എസ് ഇൻറ്റു എച്ച്, കറക്റ്റ്. സോ നമുക്ക് ആ മാസിന് ആ വാല്യൂ എന്ത് ചെയ്യാം? ഇവിടെ നമുക്ക് സബ് ചെയ്യാം. സോ സബ് ചെയ്താൽ എനിക്ക് ഇങ്ങനെ എഴുതാം, പി എ ഇൻറ്റു എസ് പ്ലസ് എമ്മിന് എന്ത് ചെയ്തു? റോ റോ എസ് എച്ച്, റോ എസ് എച്ച് ഇൻറ്റു ജി ഈക്വൽ ടു പി ബി ഇൻറ്റു എസ്. നോക്കി കഴിഞ്ഞാൽ അതിൽ ആരൊക്കെ കട്ട് ചെയ്തു പോകും? എസ്, മൂന്ന് ടേമിലും കോമൺ ആണ്, എസ് നമുക്ക് കട്ട് ചെയ്യാം. സോ എങ്ങനെ കിട്ടി എനിക്ക്? പി എ ഇസ് ഈക്വൽ ടു റോ എച്ച് ജി, പി എ പ്ലസ് റോ എച്ച് ജി ഈസ് പി ബി. ദാറ്റ് ഈസ് ആക്ച്വലി പ്രഷർ ഡിഫറൻസ് പി എ മൈനസ് പി ബി. അതായത് എ പോയിന്റും ബി പോയിന്റും അടുക്കുള്ള പ്രഷറിന്റെ വേരിയേഷൻ ഡിഫറൻസ് ഇസ് ആക്ച്വലി ആക്ച്വലി എച്ച് റോ ജി. ഇറ്റ്സ് മൾട്ടിപ്ലിക്കേഷൻ ഓഫ് ഹൈറ്റ് ഇൻറ്റു ദാറ്റ് സെപ്പറേഷൻ ബിറ്റ്വീൻ പോയിന്റ് എൻ ബി ആൻഡ് ഡെൻസിറ്റി ഓഫ് ദ ഫ്ലൂയിഡ് ഇൻറ്റു എക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി. സോ ഇക്വേഷൻ ഈസ് പി എ മൈനസ് പി ബി ഇസ് എച്ച് റോ ജി. പി എ മൈനസ് പി ബി ഇസ് എച്ച് റോ ജി. പി എ മൈനസ് പി ബി ഇസ് എച്ച് റോ ജി. പി എ മൈനസ് പി ബി ഇസ് എച്ച് റോ ജി. ദാറ്റ് ഈസ് വാട്ട് ഇസ് ഗിവൺ ഹിയർ, പ്രഷർ വേരിയേഷൻ വിത്ത് ഡെപ്ത് എച്ച് റോ ജി. കറക്റ്റ്. സിമ്പിൾ അല്ലേ? കറക്റ്റ്. എച്ച് റോ ജി. യെസ്. സോ ഓക്കെ, കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്. ഇതിനു മുമ്പ് നമുക്ക് ഒന്നുകൂടി നമുക്ക് ഐക്വേഷൻ നമുക്ക് ഒന്നുകൂടി വൃത്തിക്കെഴുതാം. സോ നമ്മൾ കണ്ടു പി എ മൈനസ് പി ബി, ദാറ്റ് ഈസ് പ്രഷർ ഡിഫറൻസ് ബിറ്റ്വീൻ എ പോയിന്റ് ആൻഡ് ബി പോയിന്റ്. എ പോയിന്റ് ആൻഡ് ബി പോയിന്റ് ഈസ് എച്ച് റോ ജി. കറക്റ്റ്. വേർ എച്ച് ഈസ് സെപ്പറേഷൻ ബിറ്റ്വീൻ പോയിന്റ് എ ആൻഡ് പോയിന്റ് ബി. ആൻഡ് വേർ റോ ഈസ് ഡെൻസിറ്റി ഓഫ് ദ ഫ്ലൂയിഡ്. വേർ റോ ഈസ് ഡെൻസിറ്റി ഓഫ് ദ ഫ്ലൂയിഡ്. ആൻഡ് ജി ഈസ് എക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി. കറക്റ്റ്. നമുക്ക് എന്തൊക്കെയാണ് എൻ സി ആർ ടിയിൽ കൊടുത്തിരിക്കുന്നത് നോക്കാം. സോ ബേസിക്കലി പ്രഷർ ഡിഫറൻസ് ഡിപെൻഡ്സ് ഓൺ ദ വെർട്ടിക്കൽ ഡിസ്റ്റൻസ് എച്ച് ബിറ്റ്വീൻ ദ പോയിന്റ്, ദാറ്റ് ഈസ് പോയിന്റ്, നമ്മൾ എടുക്കുന്ന പോയിന്റ് അല്ലേ. വെർട്ടിക്കൽ ഡിസ്റ്റൻസ് ആണ് എന്തിനത് ഡിപെൻഡ് ചെയ്യുന്നത്. വെർട്ടിക്കൽ ഡിസ്റ്റൻസ് വെരി ഇമ്പോർട്ടൻറ്റ്. വെർട്ടിക്കൽ ഡിസ്റ്റൻസ് ആൻഡ് മാസ് ഡെൻസിറ്റി ദാറ്റ് ഈസ് റോ ആൻഡ് എക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത്, ഞാൻ നേരത്തെ എങ്ങനെയായിരുന്നു കണ്ടീഷൻ? നേരത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ എടുത്തു, ഇതാണ് നമ്മൾ ബീക്കർ അല്ലേ. ഞാൻ പോയിന്റ് വൺ ഇവിടെ എടുത്തു അല്ലേ, പോയിന്റ് എ ഇവിടെ എടുത്തു, പോയിന്റ് ബി ഇവിടെ എടുത്തു. കറക്റ്റ്. ഞാൻ ഈ കേസിൽ ഞാൻ പോയിന്റ് എന്ത് എടുക്കാണ്? ഒരു പോയിന്റ് സർഫസിൽ എടുക്കാണ്. ഒരു പോയിന്റ് ഞാൻ ഇവിടെ എടുത്തു, ഒരു പോയിന്റ് ഞാൻ ഇവിടെ എടുത്തു, ഈ സർഫസിൽ എടുത്തു, ഒരു പോയിന്റ് ഇവിടെ എടുത്തു. ദാറ്റ് ഈസ് ബി. എ പോയിന്റ് സർഫസിൽ എടുത്തു. ആൻഡ് സെപ്പറേഷൻ ബിറ്റ്വീൻ ദം എച്ച്. ഓക്കെ, സോ ഐ ക്യാൻ റൈറ്റ് പി എ മൈനസ് പി ബി. കറക്റ്റ്.
പി എ മൈനസ് പി ബി അല്ലെ, നേരത്തെ എടുത്തുണ്ട് എ ബി പി എ മൈനസ് പി ബി. പി എ മൈനസ് പി ബി ഇസ് ഈക്വൽ ടു എച്ച് റോ ജി. കറക്റ്റ്. ഇവിടെ നോക്ക്, ഇവിടെ പി എ അതായത് പ്രഷർ അറ്റ് പോയിന്റ് എ എന്ന് പറയുന്നത് ആക്ച്വലി അതെന്താണ്, അറ്റ്മോസ്ഫറിക് പ്രഷർ, പ്രഷർ അല്ലേ, അറ്റ്മോസ്ഫറിക് പ്രഷർ ആണ്. കാരണം എ പോയിന്റ് എവിടെയാണ് ഉള്ളത്, ബിക്കോസ് എ പോയിന്റ് ഈസ് അറ്റ് സർഫസ്, സപ്പോസ് അറ്റ്മോസ്ഫിയർ കോണ്ടാക്ട് ഇസ് അറ്റ്മോസ്ഫറിക് പ്രഷർ. സോ യു കൻ റൈറ്റ് ആസ് അറ്റ്മോസ്ഫറിക് പ്രഷർ മൈനസ് പ്രഷർ പി ബി ഈസ് എച്ച് റോ ജി. ദാറ്റ് ഈസ് ആക്ച്വലി വെയിറ്റ് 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 പി എ മൈനസ് പി ബി ഇസ് ഈക്വൽ ടു എച്ച് റോ ജി. പി എ മൈനസ് പി ബി ഇസ് ഈക്വൽ ടു എച്ച് റോ ജി. അല്ലല്ല, ആ അവിടെ തെറ്റി, ഇക്വേഷൻ തെറ്റി. പി എ മൈനസ് പി ബി, പി ബി മൈനസ് പി എ. കറക്റ്റ്, പി ബി മൈനസ് പി എ, യെസ്, പി ബി മൈനസ് പി എ. പി ബി താഴോട്ട് കൂടുന്നതോറും പ്രഷർ കൂടുക ചെയ്യുക. പി ബി മൈനസ് പി എ, പി ബി മൈനസ് പി ഐസ് എച്ച് റോജി. പി ബി മൈനസ് പി ഐസ് എച്ച് റോജി. കറക്റ്റ്, പി ബി മൈനസ് പി ഐസ് എച്ച് റോജി. പി ബി മൈനസ് പി ഐസ് എച്ച് റോജി. And P A is actually here atmospheric pressure. So you can write as P B, that is pressure at point B is H rho G plus atmospheric pressure. Okay, adhu irukatti. And E P B minus P A, that is P B minus P A is H rho G. That is, one height H tharottu poyampam, adhil pressure alu koodiya maattam. Adhinu nammal vilikkunna perananthu gauge pressure. And the pressure? ഗോജ് പ്രഷർ. ഗോജ് പ്രഷർ എടുക്കുമ്പോൾ ഒരു പോയിന്റ് ഡെപ്തിൽ വെക്കുക, ഒരു പോയിന്റ് സർഫസിൽ വെക്കുക. ഗോജ് പ്രഷർ ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കോ. ഇഫ് ദ പോയിന്റ് അണ്ടർ പോയിന്റ് വൺ മീൻസ് നമ്മുടെ കേസിൽ പോയിന്റ് എ അണ്ടർ ഡിസ്കഷൻ ഈസ് ഷിഫ്റ്റഡ് ടു ദ ടോപ്പ് ഓഫ് ദ ഫ്ലൂയിഡ് സേ വാട്ടർ വിച്ച് ഈസ് ഓപ്പൺ ടു അറ്റ്മോസ്ഫിയർ വിച്ച് ഈസ് ഓപ്പൺ ടു അറ്റ്മോസ്ഫിയർ. ഓപ്പൺ ടു അറ്റ്മോസ്ഫിയർ എന്ന് പറയുമ്പോൾ ആ പ്രഷർ അറ്റ് പോയിന്റ് വൺ എന്തായി മാറി, അറ്റ്മോസ്ഫറിക് പ്രഷർ ആയി മാറി. P1 may be replaced by atmospheric pressure PA and we replace P2 by P, just P, because one point is left, P is equal to PA plus H rho G. Thus, the pressure P at a depth below the surface of a liquid open to the atmosphere. Liquid and the liquid open to the atmosphere, liquid open to the atmosphere is greater than atmospheric pressure by an amount H rho G. അതായത് ഇപ്പൊ സർഫസ് ഒന്ന് താഴോട്ടേക്ക് പോകും തോറും പ്രഷർ കൂടിക്കൊണ്ടിരിക്കും. ഇപ്പൊ സർഫസ് താഴോട്ടേക്ക് എച്ച് ഡെപ്താണ് പോയതെങ്കിലോ പ്രഷർ എത്ര കൂടി, എച്ച് റോജി. സപ്പോസ് താഴോട്ടേക്ക് സപ്പോസ് ബി ഡെപ്ത് പോകുന്നു, സോ പ്രഷർ എത്ര കൂടി, ബി റോജി. സി വന്നാലോ, സി ഡെപ്ത് വന്നാലോ, സി മീറ്റർ ഡെപ്ത് വന്നാലും സി റോജി. സിമ്പിൾ ആസ് ദാറ്റ്. അവിടെ ഒരു എക്സസ് പ്രഷർ ഉണ്ടായില്ലേ, നമ്മൾ താഴോട്ടേക്ക് വന്ന പോയിന്റും നമ്മൾ സർഫസ് പോയിന്റും തമ്മിലുള്ള പ്രഷർ ഡിഫറൻസ് വന്നില്ലേ, പ്രഷർ കൂടിയില്ലേ, അവിടെ ഒരു എക്സസ് പ്രഷർ ആയില്ലേ, ആ എക്സസ് പ്രഷറിന് വിളിക്കുന്ന പേരാണ് ഗോജ് പ്രഷർ. ഗോജ് പ്രഷർ, സിമ്പിൾ ഗോജ് പ്രഷർ, ഗോജ് പ്രഷർ, ഗോജ് പ്രഷർ. നെക്സ്റ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്, ഹൈഡ്രോസ്റ്റാറ്റിക് പാരഡോക്സ്. എന്താണ് ഹൈഡ്രോസ്റ്റാറ്റിക് പാരഡോക്സ്? ഓക്കെ, അത് എൻസിആർടിയിൽ ഞാൻ വായിച്ചത്, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വട്ട് ഈസ് ഹൈഡ്രോസ്റ്റാറ്റിക് പാരഡോക്സ് നോക്കി. എന്താണ് ഹൈഡ്രോസ്റ്റാറ്റിക് പാരഡോക്സ്? നമ്മള് ഈ ഫിഗറാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഡിസ്കസ് ചെയ്യേണ്ടത്. കറക്റ്റ്, ഓക്കെ, നോക്കിക്കോളെ. ദ ഏരിയ ഓഫ് ദ സിലിണ്ടർ, നമ്മളിവിടെ ഈ ഇങ്ങനല്ലേ നമ്മൾ എന്ത് ചെയ്തത്, വേരിയേഷൻ ഓഫ് പ്രഷർ വിത്ത് ഡെപ്ത് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ ഏരിയ വെച്ചിട്ട്, സിലിണ്ടറിക്കൽ കോളം വെച്ചിട്ട്. The area of the cylinder is not appearing in the expression. Equation-il area undo illa karena area cut aayi poyittund alle. The height of the fluid column is important and not the cross sectional or base area or the shape of the container. The liquid pressure is the same at all point at the same horizontal level. The result is appreciated through the example of hydrostatic paradox. Nokku kanda ivide ivide endu kondana. The three vessels A, B, C contain different amount of liquid all up to the same height. Why? Because, yes, അതായത് നമ്മൾ എന്താണ്, yes, pressure equation, എച്ച് റോ ജി എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, ക്രോസ് സെക്ഷണൽ ഏരിയനോ ബേസ് ഏരിയനോ ഷേപ്പിനൊന്നും എന്ത് ചെയ്യുന്നില്ല, ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. സോ ഒരേ ലെവലിൽ ഒരേ പ്രഷറിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരേ ലെവൽ വരെ എന്ത് ചെയ്യുന്നത്, ഒരേ ലെവലിൽ നിന്ന് അറിയുന്നത്. കറക്റ്റ്. ദിസ് ഇസ് കോൾഡ് ഹൈഡ്രോസ്റ്റാറ്റിക് പാരഡോക്സ്. ദിസ് ഇസ് കോൾഡ് hydrostatic paradox. Correct, yes. Okay, namukku oru chodyam cheyyam.
വാട്ട് ഈസ് ദ പ്രഷർ ഓൺ എ സ്വിമ്മർ 10 meters ബിലോ ദ സർഫസ് ഓഫ് ലേക്ക്? ഓക്കെ, 10 meters ബിലോ ദ സർഫസ് ഓഫ് ലേക്ക് എന്തായിരിക്കും? വാട്ട് ഈസ് ദ പ്രഷർ ഓൺ ദ സ്വിമ്മർ? സിമ്പിൾ ആണ്. നമ്മൾ നമ്മൾ എന്താണ്, ഒരു ലേക്ക് എടുത്തു, ഇതാണ് ലേക്ക് എന്ന് വിചാരിച്ചു. ഓക്കെ, ഇതാണ് ലേക്ക്. ലേക്കിൽ എന്തുണ്ട്? യാ, ഫുള്ള് ഓക്കെ, വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കാണ്. ഓക്കെ, സോറി, ഇങ്ങനെ കൊടുക്കണ്ട. ഓക്കെ, ലേക്ക്. ഓക്കെ, 10 meters അടിയിൽ ആരുണ്ട്? 10 meters അടിയിൽ ആരുണ്ട്? സ്വിമ്മർ ഉണ്ട്. കറക്റ്റ്, 10 meters അടിയിൽ സ്വിമ്മർ ഉണ്ട്. സർഫസ് നിന്ന് സ്വിമ്മറിലേക്കുള്ള ഹൈറ്റ് ഡെപ്ത് എത്രയാണ്? 10 meters. വാട്ട് ഈസ് ദ പ്രഷർ? വാട്ട് ഈസ് ദ പ്രഷർ ഓൺ ദ സ്വിമ്മർ? ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് അറ്റ്മോസ്ഫിയറിക് പ്രഷർ അറിയാം, അറിയാലോ. സോ ഞാൻ ഇവിടെ ഇവിടെ ഒരു പോയിന്റ് എടുത്തു, അറ്റ്മോസ്ഫിയർ ഒരു പോയിന്റ് എടുത്തു. സോ ഓക്കെ, അറ്റ്മോസ്ഫിയർ ഒരു പോയിന്റ് എടുത്തു, മീൻസ് സർഫസ് ഓഫ് വാട്ടർ ഒരു പോയിന്റ് എടുത്തു. ദാറ്റ് ഈസ് ആക്ച്വലി അറ്റ്മോസ്ഫിയറിക് പ്രഷർ, വിച്ച് ഈസ് ഓപ്പൺ അറ്റ്മോസ്ഫിയർ. ഞാൻ എന്ത് ചെയ്തു? സ്വിമ്മറിൽ ഒരു പോയിന്റ് എടുത്തു. നമുക്ക് സ്വിമ്മറിലുള്ള അല്ലെ ഇത് അറ്റ്മോസ്ഫിയർ. ഇത് ഓക്കെ, ഞാൻ എസ് കൊടുത്തു, സ്വിമ്മർ എസ്. സോ സ്വിമ്മറിലുള്ള പ്രഷർ എന്തായിരിക്കും? ആക്ച്വലി അറ്റ്മോസ്ഫിയറിക് പ്രഷർ പ്ലസ് സ്വിമ്മർ പോയ ഹൈറ്റ് ഡെപ്ത് 10 ഇൻറ്റു റോ ഇൻറ്റു ജി. കറക്റ്റ്. സോ പി സ്വിമ്മർ പ്രഷർ പ്രഷർ ഓൺ സ്വിമ്മർ വിൽ ബി അറ്റ്മോസ്ഫിയറിക് പ്രഷർ പ്ലസ് 10 ρg, 10 ഇൻറ്റു ഡെൻസിറ്റി ഓഫ് വാട്ടർ എത്രയാടാ? ഡെൻസിറ്റി ഓഫ് വാട്ടർ ഈസ് 10³ കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. സോ നമുക്ക് എടുക്കാം 10 × 10³ × 10. That is actually pressure on swimmer will be atmospheric pressure plus 10⁵. Atmospheric pressure എത്രയാണ് എടുത്തത്? അറ്റ്മോസ്ഫിയറിക് പ്രഷർ നമ്മൾ എടുത്തിരിക്കുന്നത് അതും 10⁵ തന്നെയാണ്. 1.01 × 10⁵. ഓക്കെ, അറ്റ്മോസ്ഫിയറിക് പ്രഷർ എത്രയാണ് ഗിവൺ? അറ്റ്മോസ്ഫിയറിക് പ്രഷർ ഗിവൺ 1.01 × 10⁵ പാസ്കൽ. കറക്ട്. സോ പ്രഷർ ഓൺ സ്വിമ്മർ വിൽ ബി 1.01 × 10⁵ പ്ലസ് 10⁵. സോ 10⁵ കോമൺ ആണ്, നമുക്ക് 1.01 പ്ലസ് 1 എടുക്കാം. സോ പ്രഷർ ഓൺ സ്വിമ്മർ വിൽ ബി 2.01 × 10⁵ പാസ്കൽ. കറക്റ്റ്. പ്രഷർ ഓൺ സ്വിമ്മർ വിൽ ബി 2.01 × 10. പ്രഷർ കറക്റ്റ് എന്തായി? ഓക്കെ, സർഫസിനേക്കാളും പ്രഷർ എന്ത് ചെയ്തു? ഡബിൾ ആയി. യാ, ദിസ് ഈസ് ആക്ച്വലി 100% ഇൻക്രീസ് ഇൻ പ്രഷർ ഫ്രം സർഫസ്. അല്ലെ, 100% ഇൻക്രീസ് ചെയ്തു. അറ്റ് എ ഡെപ്ത് ഓഫ് 1 km ദിസ് ഇൻക്രീസ് ഇസ് പ്രഷർ ഇസ് 100 atm. കണ്ടോ, അത്രയും പ്രഷർ കൂടി. 1 km താഴോട്ടൊക്കെ പോകുമ്പോൾ സബ്മറീൻസ് ആർ ഡിസൈൻഡ് ടു വിത്ത്സ്റ്റാൻഡ് സച്ച് എനോമസ് പ്രഷർ. നമ്മൾ സബ്മറീൻസ് ഒക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ ഈ എനോമസ് പ്രഷർ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള ആ ഒരു ഓക്കെ അതും കൂടി കൺസിഡർ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, സബ് മരീൻസ് എന്ത് ചെയ്യുന്നത്, ഡിസൈൻ ചെയ്യുന്നത്. കറക്റ്റ്. ഓക്കെ, നെക്സ്റ്റ് വി ഹാവ് ടു ഡിസ്കസ് അബൌട്ട് അറ്റ്മോസ്ഫിയറിക് പ്രഷർ ആൻഡ് ഗോജ് പ്രഷർ. അറ്റ്മോസ്ഫിയറിക് പ്രഷർ ആൻഡ് ഗോജ് പ്രഷർ. പിന്നെ നമുക്ക് എന്തുകൂടി നോക്കാറുണ്ട്? നമുക്ക് മെർക്കുറി ബാരോമീറ്റർ കൂടി പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് എന്ത് പഠിക്കാനുണ്ട്? മെർക്കുറി ബാരോമീറ്റർ കൂടി പഠിക്കാനുണ്ട്. മെർക്കുറി ബാരോമീറ്റർ. സോ ഫസ്റ്റ് ലെറ്റ് സീ അബൌട്ട് അറ്റ്മോസ്ഫിയറിക് പ്രഷർ. ഓക്കെ, ബട്ട് വിൽ ബി വിൽ ടേക്ക് ന്യൂ പേജ്. ഓക്കെ, അറ്റ്മോസ്ഫിയറിക് പ്രഷർ, അത് കഴിഞ്ഞിട്ട് നമുക്ക് തെർമോറി എന്ത് മെർക്കുറി ബാരോമീറ്റർ നോക്കാം. ഓക്കെ, മെർക്കുറി ബാരോമീറ്റർ നോക്കാനുണ്ട്. ആദ്യം നമുക്ക് എന്ത് നോക്കാം? അറ്റ്മോസ്ഫിയറിക് പ്രഷർ. അറ്റ്മോസ്ഫിയറിക് pressure, it is given as atmospheric pressure is given as 1.01 × 10⁵ newton per meter square or pascal. Okay, also the atmosphere, atmospheric pressure is also equal to 1 atm. കറക്റ്റ്. നോക്കിക്കോ. യെസ്. ഓക്കെ, നമുക്ക് രണ്ടു ഓക്കെ ഇതും കൂടെ നോക്കാനുണ്ട്. വാട്ട് ഈസ് 1 ടോർ ഈക്വൾ ടു ആൻഡ് വാട്ട് ഈസ് 1 ബാർ ഈക്വൾ ടു? കറക്റ്റ്. 1 ടോർ, ടോർ ഈസ് ഓൾസോ യൂണിറ്റ് ഓഫ് പ്രഷർ ഓൺലി. 1 ടോർ ഈക്വൾ ടു
1.33, ദാറ്റ് ഈസ് 133 പാസ്കലാണ് 1 ടോർ. അതേപോലെ 1 ബാർ ഈസ് ഈക്വൽ ടു 10^5 പാസ്കൽ. 1 ബാർ ഈക്വൽ ടു 10^5 പാസ്കൽ. 1 ടോർ ഈക്വൽ ടു 133 പാസ്കൽ. ആൻഡ് 1 ബാർ ഈക്വൽ ടു 10^5 പാസ്കൽ. കറക്റ്റ്. അടുത്ത നമുക്ക് എന്ത് പഠിക്കാം? മെർക്കുറി ബാരോമീറ്റർ. മെർക്കുറി ബാരോമീറ്റർ, ഓക്കെ. മെർക്കുറി ബാരോമീറ്റർ വെരി ഇമ്പോർട്ടൻറ്റ്. മെർക്കുറി ബാരോമീറ്റർ, മെർക്കുറി ബാരോമീറ്റർ, മെർക്കുറി ബാരോമീറ്റർ, ഓക്കെ. ആദ്യം നമുക്ക് മെർക്കുറി ബാരോമീറ്ററിന്റെ എന്ത് വരക്കണം? ഡയഗ്രാം വരക്കണം. ഓക്കെ ഓക്കെ. എന്ത് ഫീൽഡാണ് ഇതില്? മെർക്കുറി ഫീൽഡാണ്. കറക്റ്റ്, മെർക്കുറി ഫീൽഡാണ്. ഓക്കെ, മെർക്കുറി ഫീൽഡാണ്. യെസ്, മെർക്കുറി ഫീൽഡാണ്. ഞാൻ 2 പോയിന്റ് എടുക്കാണ്. ഇവിടെ ഒരു പോയിന്റ് എടുത്തു, ദാറ്റ് ഈസ് P1. ഇനി ഇവിടെ ഒരു പോയിന്റ് എടുത്തു, ദാറ്റ് ഈസ് ഈ ലെവലില് പ്രഷർ അറ്റ് പോയിന്റ് 2. കറക്റ്റ്, ഓക്കെ ഓക്കെ. ഇവിടെ ദാറ്റ് ഈസ് എംപ്റ്റി സ്പേസ്. എംപ്റ്റി സ്പേസ് അല്ലേ അവിടെ? എംപ്റ്റി സ്പേസ് ആണ് അവിടെ. സോ എംപ്റ്റി സ്പേസിൽ പ്രഷർ ഉണ്ടോ? ഇല്ല. എംപ്റ്റി സ്പേസിൽ പ്രഷർ എന്താണ്? 0. എംപ്റ്റി സ്പേസിൽ പ്രഷർ എന്താണ്? 0. സോ ഇവിടെ 0 പ്രഷർ ആണെങ്കിൽ P1 എന്താണ്? 0. കറക്റ്റ്, കറക്റ്റ്. യെസ്. ഇനി നോക്കിക്കോളെ, ഇനി വേറൊരു പോയിന്റ് എടുക്കാണ്. ഇനി കണ്ട P2 ഹൈറ്റ് അതേ ലെവലിൽ ഞാൻ വേറൊരു പോയിന്റ് എടുത്തു, പോയിന്റ് പോയിന്റ് Z. സോ പ്രഷർ അറ്റ് Z, ആക്ച്വലി ഈ പോയിന്റ് Z അറ്റ്മോസ്ഫിയർ ആയിട്ട് ഓപ്പൺ അല്ലേ? അറ്റ്മോസ്ഫിയർ ആയിട്ട് കോണ്ടാക്ട് അല്ലേ ഉള്ളത്, സർഫസ് അല്ലേ ഉള്ളത്? സോ P Z എന്താണ്? സോ സോറി, Z അഗൈൻ കൺഫ്യൂഷൻ ഉണ്ടാക്കും. ഞാൻ എടുക്കാണ് പോയിന്റ് B. സോ P B ഈസ് ആക്ച്വലി അറ്റ്മോസ്ഫറിക് പ്രഷർ. അറ്റ്മോസ്ഫറിക് പ്രഷർ, ആൻഡ് വി നോ ദാറ്റ് B അല്ലേ രണ്ടാമത്തെ 2.2 B ഒരേ ഹൈറ്റിലാണ്. സോ നമുക്ക് എന്ത് കൂടി പറയാൻ പറ്റും? P2 ഈസ് ഓൾസോ ഈക്വൽ ടു PB. സോ P2 വിൽ ബി ഈക്വൽ ടു P അറ്റ്മോസ്ഫറിക് പ്രഷർ. ഓക്കെ, അറ്റ്മോസ്ഫറിക് പ്രഷർ. കറക്റ്റ് അല്ലേ? ഈസി. യെസ്, ഓക്കെ. നമ്മൾ മെർക്കുറി ബാരോമീറ്റർ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് അറ്റ്മോസ്ഫറിക് പ്രഷർ കണ്ടത് എന്നാണ് നമ്മൾ എന്ത് ഡിറൈവ് ചെയ്ത് വരുന്നത്. ഓക്കെ, സോ നമുക്ക് സിമ്പിളി നമുക്ക് ഇനി എന്ത് ചെയ്യാം? ഇതിനെ കമ്പയർ ചെയ്യാം. ഓക്കെ, കമ്പയറിംഗ് പോയിന്റ് 1 and 2. Comparing points 1 and 2. എനിക്ക് എന്തെഴുതാം? എനിക്കെന്തെഴുതാം? P2 അല്ലേ അടിയിലുള്ളത്, അവിടെ അല്ലേ പ്രഷർ കൂടുക. P2 വിൽ ബി P1+. ഓക്കെ ഓക്കെ. ഇനി ഓക്കെ, ഈ 1 ഉം 2 ഉം തമ്മിലുള്ള സെപ്പറേഷൻ, ഇറ്റ്സ് ഗിവൺ ഹൈറ്റ് എച്ച് വിൽ ബി എച്ച് ഡെൻസിറ്റി ഓഫ് മെർക്കുറി ഇൻറ്റു ജി, എച്ച് റോ ജി. കറക്റ്റ് അല്ലേ? കറക്റ്റ്, ഓക്കെ. ആൻഡ് വി നോ ദാറ്റ് P1 ഈസ് ഈക്വൽ ടു 0 അല്ലെ? P1 0 എന്നറിയാം, പിന്നെയോ P2 അറ്റ്മോസ്ഫറിക് പ്രഷർ എന്നും അറിയാം. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ അറ്റ്മോസ്ഫറിക് പ്രഷർ ഈക്വൽ ടു 0+ എച്ച് ഡെൻസിറ്റി ഓഫ് മെർക്കുറി ഇൻറ്റു ജി. സോ എന്ത് കിട്ടി? ഇയാ നമ്മൾ മെർക്കുറി ബാരോമീറ്റർ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടി? അറ്റ്മോസ്ഫറിക് പ്രഷർ മെഷർ ചെയ്യാൻ പറ്റി. ദാറ്റ് ഈസ് ആക്ച്വലി എച്ച് റോ ഓഫ് മെർക്കുറി ഇൻറ്റു ജി. കറക്റ്റ്, ഓക്കെ. ഇനി നോക്കാം നമുക്ക് എങ്ങനെ മെഷർ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് അറ്റ്മോസ്ഫിയർ പ്രഷർ എന്ന് മെർക്കുറി ബാരോമീറ്റർ വെച്ച് കണ്ടുപിടിച്ചു. ഇനി ഇതിൽ എന്തൊക്കെ വാല്യൂസ് അറിയണം? ഓക്കെ ഓക്കെ, സയന്റിസ്റ്റ് ഈ എക്സ്പെരിമെന്റ് ചെയ്തപ്പോ, ഓക്കെ എക്സ്പെരിമെന്റ് ചെയ്തപ്പോ കിട്ടിയ ഹൈറ്റ് എത്രയാണെന്നറിയോ? കിട്ടിയ ഹൈറ്റ് എത്രയായിരുന്നു? കിട്ടിയ ഹൈറ്റ് 76 സെന്റിമീറ്റർ. 76 സെന്റിമീറ്റർ ആണ് കിട്ടിയ ഹൈറ്റ്. അത്ര കിട്ടിയ ഹൈറ്റ്
76 സെന്റിമീറ്റർ. അപ്പൊ ഹൈറ്റ് എത്രയായിരുന്നു സയന്റിസ്റ്റിന് ആ സമയത്ത് കിട്ടിയത്? 76 സെന്റിമീറ്റർ. സോ എച്ച് എത്രയാണ്? 76 സെന്റിമീറ്റർ. ആൻഡ് ഡെൻസിറ്റി ഓഫ് മെർക്കുറീസ് എത്രയാണ്? ഡെൻസിറ്റി ഓഫ് മെർക്കുറി 13.6 × 10³ ദശ യൂണിറ്റ് ആണ് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. ജിയോ 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഓക്കെ, ഇനി ഞാൻ ഈ വാല്യൂസ് ഒക്കെ മൾട്ടിപ്ലൈ ചെയ്യാണ്. 76 സെന്റിമീറ്റർ എങ്ങനെ എടുക്കണം? 76 × 10⁻²⁺ മീറ്റർ കറക്റ്റ് ഇൻറ്റു 13.6 × 10⁻³ × 9.8. സോ ദിസ് ഈസ് ടേൺസ് ഔട്ട് ബി അറ്റ്മോസ്ഫറിക് പ്രഷർ ഈസ് ഈക്വൽ ടു എത്രയാണ് കിട്ടിയ നമുക്ക്? 1.01 × 10⁵ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആണ് എന്ത് പറ്റി നമുക്ക് ഡിറൈവ് ചെയ്യാൻ പറ്റി. ഓക്കെ, കണ്ടോ, അതാണ് സിമ്പിളി എക്സ്പെരിമെന്റ് നമ്മൾ എന്ത് ചെയ്തത്. 76 ആയിരുന്നു നമ്മളെ ഹൈറ്റ്. ഓക്കെ, നമുക്ക് മെർക്കുറിയുടെ എന്ത് ചെയ്യാം, മെർക്കുറി ഡെൻസിറ്റി നമുക്ക് അറിയാം. ഓക്കെ, നമുക്ക് അറിയാവുന്ന വാല്യൂസ് കൊടുത്തപ്പോ എന്ത് കിട്ടി? യൂസിങ് മെർക്കുറി ബാരോമീറ്റർ നമ്മൾ എന്ത് കണ്ടുപിടിച്ചു? അറ്റ്മോസ്ഫറിക് പ്രഷർ നമ്മൾ എന്ത് ചെയ്തു? കണ്ടുപിടിച്ചു. ഓക്കെ, ഇനി നമുക്കൊരു വേറൊരു ചോദ്യം, ഈ ചോദ്യം നമുക്ക് സോൾവ് ചെയ്യാം. ദ ഡെൻസിറ്റി ഓഫ് ദ അറ്റ്മോസ്ഫിയർ അറ്റ് സീ ലെവൽ ഈസ് ഓക്കെ ഡെൻസിറ്റി ഓഫ് ദ അറ്റ്മോസ്ഫിയർ അറ്റ് സീ ലെവൽ ഈസ് 1.29 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. Assume that it does not change with altitude. Then how high would the atmosphere extend? Simple alle, density given aanu, etra height var atmosphere extend cheyunnalle namukku ariyandu atmospheric pressure is equal to pa is equal to h into rho into g. Correct, here density of atmosphere. Okay, so pressure of okay atmospheric pressure ethrayanu namukku ariyam, 1.01 × 10⁵ പാസ്കൽ. This should be equal to എത്ര ഹൈറ്റ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? ഡെൻസിറ്റി ഓഫ് അറ്റ്മോസ്ഫിയർ എത്രയാണ് ഗിവൺ? ഡെൻസിറ്റി ഓഫ് അറ്റ്മോസ്ഫിയർ അറ്റ് സീ ലെവൽ ഈസ് ഗിവൺ 1.29 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. 1.29 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് ഇൻറ്റു ഗ്രാവിറ്റി ദാറ്റ് ഈസ് 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഇതാണ് നമുക്ക് സോൾവ് ചെയ്യേണ്ടത്. ഇത് സോൾവ് ചെയ്താൽ ഹൈറ്റ് എച്ച് എത്രയാണ് കിട്ടുന്നത്? ഓക്കെ, 7989 മീറ്റർ ഓർ അപ്രോക്സിമേറ്റ്ലി നമുക്ക് എന്തെടുക്കാം? 8 കിലോമീറ്റർ. ഇതാണ് അറ്റ്മോസ്ഫിയറിന്റെ ഹൈറ്റ് ലിമിറ്റ്. ഇൻ റിയാലിറ്റിയിൽ ഡെൻസിറ്റി ഓഫ് എയർ ഡിക്രീസ്. ആക്ച്വലി ഡെൻസിറ്റി ഹൈറ്റ് കൂടുന്നതോറും ഡെൻസിറ്റി കോൺസ്റ്റന്റ് അല്ല. ഇൻ റിയാലിറ്റി ഡെൻസിറ്റി ഓഫ് എയർ ഡിക്രീസസ് വിത്ത് ഹൈറ്റ്. In reality, density of air decreases with height. So, does the value of g? Yes, g yum marum alle. G yum marum, density yum marum. The atmospheric cover extends with decreasing pressure over 100 kilometer. We should also note that the sea level atmospheric pressure is not always 760 mm of mercury. A drop in the mercury level by 10 millimeter or more is a sign of an approaching storm. Oh, nice. A drop in the mercury level by 10 millimeter or more is a sign of approaching storm. Those all are very important, very interesting points. Correct. Okay, avade parayanikkunna points okku onnu ezhuthi vekkam. Okay. Endukondaanu namakku 8 kilometer allallo extend atmosphere inde. ഓൾമോസ്റ്റ് 100 കിലോമീറ്റർ വരെ ഉണ്ടല്ലോ. കാരണം എന്താ, നമ്മൾ അറ്റ്മോസ്ഫിയർ പ്രഷർ ഈസ് ഈക്വൽ ടു എച്ച് റോ ജി എന്ന് കണ്ടപ്പോ, ഇക്വേഷൻ കൊടുത്തപ്പോ, ആക്ച്വലി ജിയും ഇവിടെ എന്താണ്, വേരിയബിൾ ആണ്. ജി വേരിയബിൾ അല്ലേ, ഹൈറ്റ് കൂടുന്നതോറും ജി എന്ത് ചെയ്യും? കുറയും. ഡെൻസിറ്റിയും എന്താണ്, ഡെൻസിറ്റിയും വേരിയബിൾ ആണ്. ഹൈറ്റ് കൂടുന്നതോറും ഡെൻസിറ്റിയും കുറയും. സോ ഇവിടെ രണ്ട് ക്വാണ്ടിറ്റീസ് വേരിയബിൾ ആണ്. സോ വേരിയബിൾ ക്വാണ്ടിറ്റീസ് അതുകൊണ്ടാണ് ചെയ്തത് നമുക്ക് ആൻസർ തെറ്റായി വന്നു. ഓക്കെ, അടുത്തു പറഞ്ഞിരിക്കുന്നത് a drop in the mercury level by 10 millimeter or more
is a sign of an approaching storm. Is a sign of an approaching storm. Is sign of an approaching storm. Is sign of an approaching storm. ഇവിടെ കണ്ട നമുക്ക് 76 സെന്റിമീറ്റർ അല്ലേ കിട്ടിയത്. അപ്പൊ നമുക്ക് എന്തുകൂടി പറയാം, അറ്റ്മോസ്ഫറിക് പ്രഷർ ഈസ് ഈക്വൽ ടു, ഇങ്ങനെയും പറയാം. എങ്ങനെ, അറ്റ്മോസ്ഫറിക് പ്രഷർ ഈസ് ഈക്വൽ ടു 76 സെന്റിമീറ്റർ ഓഫ് മെർക്കുറി എന്ന് പറയാം. അല്ലെങ്കിൽ മില്ലിമീറ്ററിന്റെ ടേംസിൽ അറ്റ്മോസ്ഫറിക് പ്രഷർ ഈസ് ഈക്വൽ ടു എങ്ങനെ പറയാം, 760 മില്ലിമീറ്റർ ഓഫ് മെർക്കുറി. അങ്ങനെ നമുക്ക് എന്ത് യൂസ് ചെയ്യാം. പിന്നെ 1 torr = 133 pascal ആൻഡ് 1 bar = 10⁵ pascal. കറക്റ്റ്, യെസ്. നമ്മുടെ മാനോമീറ്റർ ആണ്. ഓക്കെ, മാനോമീറ്റർ ഇതാണ് 2 pressure ഒക്കെ ആണ്. അതായത് എ പോയിന്റ് ബി പോയിന്റ് നമ്മൾ പ്രഷർ ഡിഫറൻസ്. ഓക്കെ, ഇവിടെ എയും ബിയും തമ്മിലുള്ള പ്രഷർ ഡിഫറൻസ് അങ്ങനെ കിട്ടും. എയും ബിയും ഒരേ ഹൈറ്റിലല്ലേ, സോ പ്രഷർ എന്തായിരിക്കും, സെയിം ആയിരിക്കത്തില്ലേ. യെസ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയാൻ പറ്റും, പി ബി ഇസ് ഈക്വൽ ടു പി എ. കറക്റ്റ്. ആൻഡ് പി ബി ആക്ച്വലി എന്താണ്, പി ബി ഇസ് ആക്ച്വലി പി എ പ്ലസ് എച്ച് റോ ജി. കറക്റ്റ്, കറക്റ്റ്. സോ ഐ ക്യാൻ റൈറ്റ് ആസ് പി ബി പി എ ഇസ് ആക്ച്വലി അറ്റ്മോസ്ഫറിക് പ്രഷർ പ്ലസ് എച്ച് റോ ജി ഓൺലി. കറക്റ്റ്, യെസ്. ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് അതായത് നോക്കിയോ, പ്രഷർ ഈസ് സെയിം അറ്റ് ദ സെയിം ലെവൽ ഓൺ ബോത്ത് സൈഡ്സ് ഓഫ് ദ യൂട്യൂബ് കണ്ടെയ്നിങ് ഫ്ലൂയിഡ്. ഫോർ ലിക്വിഡ് ഡെൻസിറ്റി വാരീസ് വെരി ലിറ്റിൽ ഓവർ വൈഡ് റേഞ്ച് ഇൻ പ്രഷർ ആൻഡ് ടെമ്പറേച്ചർ ആൻഡ് വി ക്യാൻ ട്രീറ്റ് സേഫ്ലി ആസ് എ കോൺസ്റ്റന്റ് ഫോർ അവർ പ്രസന്റ് പർപ്പസസ്. യെസ്, കറക്റ്റ്, യെസ്. അറ്റ്മോസ്ഫറിക് പ്രഷർ ഓക്കെ ഒന്നുകൂടി, യാ ഈസ് പി എ ഈസ് still it's here 1.013 × 10⁵ pascal is equal to 180. ആരാണ് ഇത് കണ്ടുപിടിച്ചത്? അറ്റ്മോസ്ഫറിക് പ്രഷർ മെഷർ ചെയ്യാൻ ഫസ്റ്റ് ഡിവൈസ് കണ്ടുപിടിച്ചത് ആരാണ്? ഇറ്റാലിയൻ സയന്റിസ്റ്റ് ഇവഞ്ചലിസ്റ്റ ടോറിസെല്ലി. ഓക്കെ, അവിടുന്നാണ് ടോർ വന്നത് അല്ലേ. One torr = 133 pascal. Mercury barometer and all. Correct? Yes. Yep. Okay. Yes. So, ഞാൻ എന്തിയാണ് സൈൻ വൈൻഡ് അപ്പ് ചെയ്യണം. ഓക്കെ, അപ്പൊ നാളെ നമുക്ക് എന്തൊക്കെ നോക്കാനുണ്ട്? നാളെ നമുക്ക് ഈ പ്രോബ്ലം സോൾവ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഹൈഡ്രോളിക് മെഷീൻസ് സ്ട്രീം ലൈൻ ഫ്ലോ. ഓക്കെ, വി വിൽ കണ്ടിന്യൂ ഇൻ നെക്സ്റ്റ് സെഷൻ. ഓക്കെ, താങ്ക് യു.